പ്രവാസിയാണെങ്കിലും തൻ്റെ നാടിനെയും കൃഷിയെയും അകമഴിഞ്ഞ് സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഒരു യുവ കർഷകനാണ് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര താലൂക്കിലെ പിണറ്റിൻമുകൾ സ്വദേശിയായ സന്തോഷ് പിള്ള എന്ന ചെറുപ്പക്കാരൻ. 2 വർഷം മുൻപ് കോവിഡ് കാലഘട്ടത്തിൽ 5 പശുക്കളെ വെച്ച് പുത്തൻപുരയ്ക്കൽ അഗ്രി ഫാം എന്ന പേരിലാണ് ഒരു കൊച്ചു ഫാം തുടങ്ങിയത്. ഇന്ന് 2 വർഷങ്ങൾക്കിപ്പുറം ഏതാണ്ട് 30ഓളം പശുക്കളും 50ഓളം ആടുകളും പിടകളും പൂവനുമായി 2000ഓളം വരുന്ന കോഴികളും പോത്തുകളും എരുമകളുമായി ഏതാണ്ട് 7 ഏക്കറോളം വിസ്തൃതിയിൽ ഈ ഫാം വളർന്ന് പന്തലിച്ച് നിൽക്കുന്നു. പശു വളർത്തലിൻ്റെ പ്രവാസ മാതൃകയുടെ വിജയഗാഥയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പുത്തൻപുരയ്ക്കൽ അഗ്രി ഫാംസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഫാം ഇത് സ്ഥിതി ചെയ്യുന്നത് ശരിക്കും നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് ഏകദേശം 9 കിലോമീറ്ററോളം ഓയൂർ റോഡിലാണ്. ഓയൂർ റൂട്ടിൽ നെല്ലിക്കുന്ന് കഴിഞ്ഞ് വിലങ്ങര ക്ഷേത്രം കഴിഞ്ഞ് പിണറ്റിൻമുകൾ ജംഗ്ഷൻ, അവിടുന്ന് നമ്മുടെ തിരുവട്ടൂർ ദേവീക്ഷേത്രത്തിനടുത്തായിട്ടാണ് നമ്മുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഈ ഫാം ഏകദേശം നമ്മൾ തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ 2 വർഷത്തോളം കാലം ആകുന്നു. ഇത് ഏകദേശം 7.5 ഏക്കറോളം വിസ്തൃതിയിലാണ് ഈ ഫാം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത് നമ്മളൊരു മിക്സഡ് ഫാം കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ആദ്യം പറഞ്ഞ 6 ഏക്കറോളം പുല്ലും ബാക്കിയുള്ള സ്ഥലത്തായിട്ട് നമ്മൾ ഫാമിൻ്റേതായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പശുക്കളെ കുറിച്ച് പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ കൃഷ്ണഗിരിയിൽ നിന്നുള്ള പശുക്കളാണ് ഇവിടെ ഉള്ളത്. കൃഷ്ണഗിരിയിലെ പശുക്കളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് സാധാരണയിലേക്കാൾ കൂടുതൽ ഹൈ ഈൽഡ് പശുക്കളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫാമിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ അതേപോലെയുള്ള ഹൈ കപ്പാസിറ്റിയുള്ള പശുക്കളെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഫാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് കറൻ്റ് നമ്മൾ ഏകദേശം 200 ലിറ്ററിന് മുകളിലായിട്ട് നമുക്ക് ഡെയിലി പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പം നമ്മൾ ഈ പാലുകൾ നമ്മൾ 2 രീതിയിലാണ് വിപണനം നടത്തുന്നത്. ഒന്ന്, നമ്മൾ നേരിട്ട് നമ്മൾ ആൾക്കാരുടെ റിക്വയർമെൻ്റ് അനുസരിച്ച് നമ്മൾ വീട്ടുകളിൽ രാവിലെ തന്നെ എത്തിച്ചു കൊടുക്കും. കൂടാതെ നമ്മുടെ ഈ ഒരു 5 കിലോമീറ്ററുള്ള മിക്കവാറും എല്ലാ ഗ്രോസറി ഷോപ്പിലും നമ്മുടെ പാല് നമ്മൾ എത്തിച്ചു കൊടുക്കും. അവിടെ നിന്ന് നമുക്ക് ഏകദേശം നമ്മുടെ കസ്റ്റമേഴ്സിന് ലഭിക്കുന്നതാണ്. ആടിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള ഏകദേശം 8ഓളം ബ്രീഡുകളാണ്. അതായത് നിങ്ങൾ കേട്ടിട്ടുള്ളതുപോലെ തന്നെ പഞ്ചാബി ബീറ്റൽ, ഹൈദരാബാദി ബീറ്റൽ, കരോളി, സിരോഹി, അതുപോലെ രാജസ്ഥാനിലുള്ള തനതായ കോട്ട, പർപ്പസാരി, അതേപോലെ നമ്മുടെ നാടനായ മലബാറി, അതേപോലെ ഇറച്ചി പർപ്പസിന് വേണ്ടി കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന സോജത്ത്. ഇതെല്ലാം നമ്മളൊരു ബ്രീഡിംഗ് പർപ്പസിനുള്ള ഇതിൻ്റെ പേരൻറ്റ് സ്റ്റോക്ക് നമ്മൾ രാജസ്ഥാനിൽ നിന്നും പഞ്ചാബിൽ നിന്നും നമ്മൾ കൊണ്ടുവന്നാണ് ഇവിടെ വളർത്തുന്നത്. നമുക്ക് കൂടുതലും പെണ്ണാടുകളാണുള്ളത്. ഏകദേശം 20-20 പെണ്ണാടുകളും 5ഓളം മുട്ടാടുകളാണ് നമുക്കിപ്പോൾ ഉള്ളത്. പിന്നെ അതിൻ്റെ കുട്ടികളുമായിട്ട് ഏകദേശം 40-45ഓളം ആടാടുകൾ നമുക്ക് മൊത്തത്തിലുണ്ട്. നമ്മളിപ്പോൾ ആടുകളെ അങ്ങനെ വിൽക്കാറില്ല, കാരണം നമ്മളൊരു കൂടുതൽ ഒരു ബ്രീഡിംഗ് പർപ്പസിനാണ് നമ്മളിപ്പം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതേപോലെ നമ്മൾ ആട്ടിൻ്റെ പാലും അതേപോലെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മൾ കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ വളരെയധികം നല്ലതാണെന്നുള്ള ഇതുകൊണ്ട് തന്നെ ഈ അടുത്തിടയ്ക്കായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കും, നമ്മളങ്ങനെ വിൽക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വേറൊരു ഇതാണ് നാടൻ പൂവൻകോഴികളുണ്ട്. നമ്മുടെ അവിടെ ഏകദേശം പൂവൻകോഴികളെ മാത്രമാണ് നമ്മൾ ഇടുന്നത്. നമ്മുടെ കയ്യിൽ ബ്രോയിലർ ടൈപ്പ് കോഴിയില്ല. നാടൻ പൂവൻകോഴികളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ വളർത്തുന്നത്. അതും ഏകദേശം നമ്മളൊരു 4 മാസം തൊട്ട് 5 മാസമാകുമ്പോൾ നമ്മൾ വിൽപ്പന നടത്താറുണ്ട്. അതും ഒരു 2.5 കിലോ മുതൽ 3 കിലോയ്ക്ക് മുകളിലാണ് നമ്മുടെ ഓരോ പൂവൻകോഴികളും വെയിറ്റുള്ള പൂവൻകോഴികളാണ് നമ്മൾ കൊടുക്കുന്നത്. പൗൾട്രിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കോഴി മുട്ട എന്ന് പറഞ്ഞാൽ നാടൻ ഇനത്തിൽപ്പെട്ട കോഴികളെയാണ് നമ്മൾ വളർത്തുന്നത്. ഇപ്പോൾ നമ്മുടെ ഡെയിലി പ്രൊഡക്ഷൻ തന്നെ ഏകദേശം 1000ഓളം മുട്ടയിലെത്തി നിൽക്കുകയാണ്. നമ്മളിപ്പം അത്രത്തോളം പ്രൊഡക്ഷൻ ഉണ്ട്. പിന്നെ താറാവും കാടയും നമുക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആ ഒരു സെറ്റ് ആദ്യം ഇട്ടിരുന്ന അതിൻ്റെ ഒരു ഈൽഡ് ലൈഫ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ പുതിയ ബാച്ചിനെ ഉടനെ തന്നെ നമ്മൾ ഫാമിലെത്തുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 2 മാസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇതെല്ലാം ലഭ്യമാകുന്നതാണ്. അതിൽ നമ്മൾ ശരിക്കും പറയുക ഇതിനകത്ത് ഏകദേശം ഒരു 500ഓളം കോഴികൾ, അത് നമ്മൾ പൗൾട്രി ഇത് മാത്രമാണ് നമ്മൾ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം നമ്മൾ 2000-ൻ്റെ അവസാനത്തോടുകൂടി നമ്മളൊരു 5 പശുക്കളുമായിട്ടാണ് നമ്മൾ ഈ ഫാം തുടക്കുന്നത്. നമ്മുടെ പൗൾട്രി നമ്മുടെ പൗൾട്രി ഉൽപ്പാദനം തന്നെ ഏകദേശം ഇപ്പം ഡെയിലി പ്രൊഡക്ഷൻ 1000ഓളം മുട്ടയുണ്ട്. നില ഡെയിലി എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമിലാണ് നമ്മുടെ പാൽ ഇറങ്ങുന്നത്. നമ്മുടെ പാലിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ യാതൊരു രീതിയിലുള്ള പ്രോസസ്സിങ് ഈ പാലിൽ ചെയ്യാറില്ല. നമ്മൾ പശുവിൽ നിന്ന് കറന്ന് അകടിൽ നിന്ന് എടുക്കുന്ന പാൽ അങ്ങനെ തന്നെ നമ്മൾ പാക്ക് ചെയ്ത് നമ്മൾ നേരിട്ട് വീടുകളിലും ഷോപ്പിലുമാണ് എത്തിക്കുന്നത്. ഇപ്പം നമ്മുടെ പ്രോഡക്റ്റിൻ്റെ കവർ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നമ്മൾ ബെസ്റ്റ് ഫോർ 12 hours എന്നുള്ളതാണ് നമ്മൾ എഴുതിയിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനകത്ത് യാതൊരു വിധമായ പ്രോസസ്സിങ് നമ്മൾ ഈ പാലിൽ ചെയ്യാറില്ല. നമ്മുടെ സേഫ് സൈഡിൽ 12 മണിക്കൂർ എന്ന് പറയുന്നുണ്ടെങ്കിലും
24 തൊട്ട് 48 മണിക്കൂർ വരെ ഒരു പ്രശ്നമില്ലാതെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചത് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ നിലയുടെ മറ്റൊരു ബ്രാൻഡാണ് നമ്മുടെ കാർഡ്. ഇപ്പം നമ്മൾ കാർഡും നമ്മൾ ശരിക്കും നാടൻ രീതിയിലുള്ള പ്രോസസ്സ് ചെയ്ത് വേറെ യാതൊരു പ്രിസർവേറ്റീവ്സും അതിനകത്ത് ചേർക്കാതെ പാൽപ്പൊടി അങ്ങനെ യാതൊന്നും നമ്മൾ ചേർക്കാറില്ല. അപ്പം നമ്മൾ നാടൻ രീതിയിൽ തന്നെയാണ് നമ്മുടെ കാർഡ് നമ്മുടെ കട്ടിത്തൈരും നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ തന്നെ നെയ്യും നമ്മൾ ശരിക്കും പാരമ്പര്യമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ ബ്രാൻഡ് നമ്മൾ ഇറക്കിയിട്ടുള്ളത്. കൂടാതെ നമ്മുടെ പുതിയ ഒരു പാലിൻ്റെ ഉൽപ്പന്നം കൂടെ നമ്മൾ വളരെ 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 പെട്ടെന്ന് തന്നെ വിപണിയിൽ എത്തുന്നതാണ്. ഏകദേശം ഫെബ്രുവരി ഫസ്റ്റ് വീക്കോടുകൂടി തന്നെ നമ്മുടെ പാസ്ചറൈസ്ഡ് മിൽക്ക് വരും. ആ പാസ്ചറൈസ്ഡ് മിൽക്ക് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഒരു 7 ദിവസം വരെ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ കൂടുതലും നമ്മുടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ജീവികളാണ് നമ്മുടെ ഇവിടെ ഫാമിൽ കൂടുതലായിട്ടും ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ഒരു ജീവിത ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമുക്ക് എല്ലാ സാങ്കേതിക വിദ്യകളും നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ 24/7 തന്നെ അവർക്ക് ആവശ്യമായ കുടിവെള്ളം, അതേപോലെ തന്നെ പകൽ ചൂടുള്ള സമയത്ത് ചൂട് കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓട്ടോമാറ്റിക് സെൻസേഴ്സ്, അതേപടി മിസ്റ്റ് ഫോഗർ സിസ്റ്റം, ഇതെല്ലാം തന്നെ നമ്മുടെ ഫാമിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാനുവലായിട്ട് ഒരാൾ ഒരു കാര്യം വെള്ളം തീർന്നാൽ കൊടുക്കുകയോ അതിൻ്റെ ഒന്നും ആവശ്യം തന്നെ ഇല്ല. അതേപടി ടെമ്പറേച്ചർ ഷെഡിൽ കൂടുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഈ മിസ്റ്റ് ഫോഗർ സിസ്റ്റം വർക്ക് ചെയ്യുകയും ചെയ്യും. പിന്നെ അതേപടി തന്നെ പശുവിൻ പാലിനെ കൂടാതെ തന്നെ നമുക്കിവിടെ എരുമപ്പാലുണ്ട്. അതേപടി തന്നെ ആട്ടിൻ്റെ പാലും നമ്മൾ വിൽക്കുന്നുണ്ട്. ആദ്യം തുടക്കകാലത്തിന് കസ്റ്റമേഴ്സ് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആൾക്കാർ ഒരുപാട് ഇത് ചോദിച്ചിട്ടുണ്ട്. കാരണം ആട്ടിൻപാൽ അങ്ങനെ ചില ഇത് കൊണ്ട് കുടിക്കാൻ മടിക്കുന്ന പ്രശ്നം. പക്ഷേ ഒരുപാട് ഈ പറഞ്ഞ പോഷകസമൃദ്ധമായ ഒരു പാലാണ് ആട്ടിൻപാൽ. അതേപോലെ എരുമപ്പാലും. ഈ 2 പാലും നമ്മുടെ ഫാമിലി ഇപ്പോൾ ലഭ്യമാണ്. നമുക്ക് എരുമയുണ്ട്, അതേപോലെ ആടുണ്ട്, അതേപോലെ പോത്തുകൾ, അങ്ങനെ അതിൻ്റെ ഒരു റേഞ്ച് അതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളിലും ഫാമിലും നമ്മളെപ്പോഴും എൻഡ് ടു എൻഡ് ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി നമ്മളെപ്പോഴും ശ്രമിക്കാറുണ്ട്. നമ്മുടെ കയ്യിൽ കൂടുതലും ഉള്ളത് ഹോൾസ്റ്റൈൻ ഫ്രിഷ്യൻ എന്ന് പറഞ്ഞ പശുക്കളുണ്ട്. അതേപോലെ ജേഴ്സി ഉണ്ട്. ഈ 2 ജേഴ്സിയും ഹോൾസ്റ്റൈൻ ഫ്രിഷ്യനാണ് നമ്മുടെ പശുക്കളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതുപോലെ നമുക്ക് നമ്മുടേതായ തന്നെ പാക്കിംഗ് യൂണിറ്റും എല്ലാം തന്നെ ഇവിടെ ഫാമിനുള്ളിൽ തന്നെയാണ്. നമ്മളെങ്ങും പുറത്തേക്ക് കൊണ്ടുപോയി പാക്ക് ചെയ്യുകയൊന്നുമല്ല. നമ്മളിവിടെ തന്നെ നമ്മൾ കറന്ന് ഇവിടെ നിന്ന് തന്നെ പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2022 അവസാനത്തോടുകൂടി നമ്മളൊരു 500 ലിറ്ററിന് മുകളിൽ നമ്മുടെ പ്രൊഡക്ഷൻ പാൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും. ഇപ്പം നമ്മൾ ഈ പ്രോഡക്റ്റ്സ് നമ്മൾ ലോഞ്ച് ചെയ്ത സമയത്ത് നമ്മൾ ആദ്യം കുപ്പിയിലായിരുന്നു പാല് വീടുകളിൽ കൊണ്ടു കൊടുക്കുന്നത്. അപ്പം നമ്മളും ആദ്യം തുടങ്ങുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഈ പറഞ്ഞ പോലെ ഒരു 5 കസ്റ്റമർ 10 കസ്റ്റമർ എന്നാണ് നമ്മൾ തുടങ്ങിയത്. ഇന്നിപ്പം ഒരു 6 മാസം 8 മാസത്തിനപ്പുറത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം 200ഓളം കസ്റ്റമറുണ്ട്. കാരണം കസ്റ്റമേഴ്സ് നമുക്ക് ഡേ ബൈ ഡേയ്സിൽ കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഒറ്റ കാരണമേ ഉള്ളതിന് നമ്മുടെ ക്വാളിറ്റി. ആ ക്വാളിറ്റി അന്നും ഇന്നും ഒരേപടി തന്നെ മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മുടെ കസ്റ്റമേഴ്സിന് എത്തിക്കുന്നത്. അല്ലാതെ കസ്റ്റമേഴ്സ് കൂടി അല്ലെങ്കിൽ അതുകൊണ്ട് ഇനിയിപ്പം ഇതിലെന്തെങ്കിലും ഒരു ചേഞ്ചസ് വരുത്താമെന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അന്ന് എങ്ങനെയാണെന്നാണോ അതേ രീതിയിൽ തന്നെ അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്താണ് നമ്മുടെ ഓരോ പ്രോഡക്ട്സും നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. നമ്മുടെ നില ബ്രാൻഡിൽ ഇറങ്ങുന്ന എല്ലാ പ്രോഡക്ട്സും നമുക്ക് ഇപ്പം നമ്മുടെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ 5 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ രാവിലെ 7 മണിക്ക് മുന്നേ തന്നെ വീട്ടുകളിലാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് എത്തിക്കാറുണ്ട്. പിന്നെ അതേപടി നമ്മൾ ഏത് ഷോപ്പിലായാലും നമ്മൾ രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും 2 നേരം ഡെലിവറി എല്ലാ ഷോപ്പുകളിലും. ഈവൻ ഉച്ചയ്ക്ക് വീട്ടുകളിൽ നമ്മളവരുടെ ആവശ്യാനുസരണം നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട്. ഈ ഫാമിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് അവരുടെ സ്വന്തം പ്രസ്ഥാനം എന്ന രീതിയിൽ നിൽക്കുന്ന നമ്മുടെ സ്റ്റാഫ്, അതേപോലെ തന്നെ നാട്ടുകാരായാലും നമ്മുടെ ചുറ്റുവട്ടമുള്ള ഫാമിന് പരിസരത്തുള്ളവരുടെ ആയാലും വളരെ അകമഴിഞ്ഞമായ നമ്മുടെ സഹായം നമുക്ക് കിട്ടാറുണ്ട്. അതേപടി ഈ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നായാലും പഞ്ചായത്തിൽ നിന്നായാലും നമുക്ക് ഒരുപാട് രീതിയിലുള്ള സപ്പോർട്ട് അവരും എപ്പോഴും പറയുന്നത് നമുക്കിതിങ്ങനെ അല്ലെങ്കിലും കൂടെ കുറച്ചുകൂടെ ഉയർച്ചയിലേക്ക് എത്തണം എന്നുള്ള രീതിയിൽ എന്ത് വേണമെന്നുള്ള രീതിയിൽ അവർ വളരെ പ്രൊയാക്റ്റീവായിട്ടാണ് നമുക്ക് ഓരോ കാര്യങ്ങളിലും സപ്പോർട്ട് തരാറുള്ളത്. അപ്പോൾ അതിലും ഞാൻ എൻ്റെ പേരിലും നമ്മുടെ ഫാമിൻ്റെ പേരിലും പ്രത്യേകം നന്ദി അവർക്കെല്ലാം അറിയിച്ചുകൊള്ളുന്നു. ഇനിയും അകമഴിഞ്ഞുള്ള എല്ലാ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മുടെ ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2022 അവസാനത്തോടുകൂടി നമ്മളൊരു 500 ലിറ്ററിന് മുകളിൽ നമ്മുടെ പ്രൊഡക്ഷൻ പാൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു ശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും.